Welcome to Spicy Garlic. എല്ലാവർക്കും നമസ്കാരം. ഇനിയും കേക്ക് ടിൻ ഇല്ല, ഓവൻ ഇല്ല, പ്രഷർ കുക്കറിൽ ഉണ്ടാക്കാൻ പേടിയാണ് എന്നൊന്നും പറഞ്ഞ് കേക്ക് ഉണ്ടാക്കാതിരിക്കരുത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് അളവിൽ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു കപ്പിൽ അളവിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കപ്പിലാണോ മൈദ എടുക്കുന്നത് അതേ കപ്പിൽ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മെഷറിംഗ് കപ്പ് എല്ലാവരുടെ കയ്യിലൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അതുപോലെ 1/4 കപ്പ് അളവിൽ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. 3/4 കപ്പ് അളവിൽ പൊടിച്ച പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ 3/4 കപ്പ് അളവിൽ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് എത്രമാത്രം ഞാൻ യൂസ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ പറഞ്ഞു തരുന്നതാണ്. ഏകദേശം ഞാനൊരു 3/4 കപ്പ് അളവ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നില്ല, ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ റൂം ടെമ്പറേച്ചറിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ മൈദയിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു പിഞ്ച് അളവിൽ കുറച്ച് ഉപ്പ് അതോടെ ഇട്ട് കൊടുത്ത് നമുക്ക് ഒരു സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ എങ്ങനെയായാലും ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അരിപ്പയെ കൂടെ 2 പ്രാവശ്യമോ 3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കാവുന്നതാണ്. അത് ഏറ്റവും നല്ലതാണ്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് ജസ്റ്റ് സ്പൂണും കൊണ്ട് മാത്രം മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു 2 മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ഇതിനകത്ത് എസൻസിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. കാരണം ഓറഞ്ച് ജ്യൂസ് ചേർക്കുന്നുണ്ട്, അതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വാനില എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മുട്ട നന്നായിട്ട് ഉടച്ചെടുക്കും. നമ്മൾ പിന്നെ ഓറഞ്ച് ജ്യൂസ് ചേർക്കുമ്പം അതിന് സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമുക്കിത് മുട്ട നന്നായിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കാം. മുട്ട ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് പൊടിച്ച പഞ്ചസാരയാണ്. അതോടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഈ തരി കുറഞ്ഞ പഞ്ചസാര ഉണ്ടല്ലോ, അതാണെങ്കിൽ നിങ്ങൾ പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പകരം 1 കപ്പ് അളവിൽ ചേർക്കണം, അല്ലെങ്കിൽ മധുരം തീരെ കുറഞ്ഞു പോകും. 1 കപ്പ് അളവിൽ ചേർത്ത് ഇതുപോലെ ഇളക്കിയെടുക്കുക. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ബീറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ അടച്ചിട്ട് നമുക്ക് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിപ്പോൾ ഞാൻ ബീറ്റ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ഓയിലും ഓറഞ്ച് ജ്യൂസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് ജ്യൂസ് ഞാൻ 1/2 കപ്പ് മാത്രമേ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. കാരണം വെള്ളം കൂടിപ്പോയാൽ നമ്മുടെ മിക്സ് പിന്നെ കറക്റ്റ് ആവത്തില്ല. അതുകൊണ്ട് 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരാം. ഇത് ഞാൻ ബീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മുട്ട മിക്സ് ചെയ്ത ആ ബൗളിലേക്ക് തന്നെ നമുക്കിതങ്ങ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല ക്രീമി പരുവത്തിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ നമ്മൾ അടിച്ചെടുക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു ഫോർക്കോ അല്ലെങ്കിൽ നമുക്ക് തടിത്തവിയോ വെച്ചിട്ട് അല്ലെങ്കിൽ ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഒരു ഡയറക്ഷന് മാത്രം ഇളക്കി കൊടുക്കണം. അതും നമ്മൾ ഭയങ്കര സോഫ്റ്റായിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നമ്മളങ്ങനെ ഇളക്കി കൊടുക്കരുത്. കുറേശ്ശെ ഇട്ട് നമുക്കിതിങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ബാക്കിയിരിക്കുന്ന പൊടികളോട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇത് മാവിന് ഭയങ്കര കട്ടി കൂടുതൽ പോലെ തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുത്താൽ മതി. ഇതാ ഞാൻ നന്നായിട്ട് ഇളക്കി. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ മാവിന് കട്ടി കൂടുതലാണെങ്കിൽ ബാക്കിയുള്ള ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. എനിക്ക് ഒരു 1/2 കപ്പിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇതേ ഒരു പരുവത്തിലാക്കി എടുക്കണം നമ്മുടെ മാവ്, അല്ലെങ്കിൽ നമ്മുടെ കേക്ക് ശരിയായി വരത്തില്ല. ഇപ്പം ഞാൻ ആ കേക്ക് 3 ആയിട്ട് ഡിവൈഡ് ചെയ്ത് ഈക്വലായിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ പാനിലല്ലേ കേക്ക് ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു പാൻ എടുത്ത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലോ ഫ്ലെയിമിലാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കണം. ഓയിൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ബ്രഷ് ചെയ്യണം കേട്ടോ. അതിൻ്റെ സൈഡിലും എല്ലാം ചെയ്യണം. കാരണം നമ്മളിത് ഉപ്പിലൊന്നും വെച്ചിട്ട് അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്, നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതുണ്ടോ, എണ്ണ നന്നായിട്ട് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആദ്യത്തെ 1 കപ്പ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വീഴുമ്പം കണ്ടോ, ഫോൾഡ് ചെയ്ത് വീഴുന്നത്. ഇങ്ങനെ വീഴുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. ഇനി നമുക്ക് ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കയ്യിൽ ഫോണും വെച്ച് ഒരു കൈ കൊണ്ട് ഒഴിക്കുന്നതുകൊണ്ടാണ് ഇത് കുറച്ച് ലേറ്റായി പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ കപ്പിലുള്ളത് ഫുൾ ഇതിലേക്ക് നമുക്കങ്ങ് ആക്കി കൊടുക്കണം. അങ്ങനെ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ലെവലാക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
കാരണം നമ്മൾ അടുപ്പിന് മുകളിൽ നമുക്ക് അങ്ങനെ അങ്ങ് ടാപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഒരു മൂടി വെച്ചിട്ട് നമുക്ക് അടയ്ക്കണം. കറക്റ്റ് അളവുള്ള മൂടി വേണം അടയ്ക്കാനായിട്ട്. പിന്നെ നമുക്ക് ഇതറിയാമല്ലോ, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരു ചെറിയ ഇതുപോലെ ഒരു ഹോള് കാണും. അതൊരു പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് ആ ഹോളങ്ങ് അടയ്ക്കുക. കാരണം ഒരാവി പോലും കുറച്ച് പുറത്ത് പോകരുത്. ലോ ഫ്ലെയിമിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് പ്രത്യേക ടൈമൊന്നുമില്ല, നമ്മൾ ഇടയ്ക്ക് നോക്കണം. ബബിൾസ് വന്ന് ആകുമ്പോൾ നമ്മുടെ ദോശ പോലെ ആകുമ്പോഴത്തേന് നമുക്ക് ഇതായിട്ടുണ്ട്. ഇതാണ്ട് ഇതുപോലെ ഒന്ന് ടൂത്ത് പിക്ക് വെച്ച് നോക്കുമ്പോൾ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളിത് മറിച്ചൊന്നും ഇടുന്നില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് നേരെ ഒരു അടുത്ത പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ ഒന്ന് ജസ്റ്റ് ടിഷ്യൂ പേപ്പർ വെച്ച് തൂത്തിട്ട് ഇതുപോലെ രണ്ടാമത് ഇതുപോലെ എണ്ണയാക്കി കൊടുക്കുക. അതുപോലെ നമ്മുടെ രണ്ടാമത്തെ കപ്പ് ബാറ്റർ ഇതുപോലെ ഒഴിക്കുക. ഫുൾ ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കേക്ക് ഒന്ന് ലെവലാക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഇതുപോലെ കവർ ചെയ്ത് അത് വെന്ത് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ നമുക്ക് അടുത്ത കേക്ക് ഉണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത് എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 3 കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ദാണ്ട് 1, 2 നമ്മുടെ മൂന്നാമത്തെ കേക്ക്. ഇത് ഞാൻ ലെവലാക്കി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള ഒരു അടപ്പെടുത്ത് നമ്മുടെ ഏത് അളവിലാണ് നമുക്ക് വേണ്ടിയത് കേക്കിൻ്റെ വലിപ്പം, അതുപോലെ ഒരു അടപ്പെടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് സൈഡിലത്തെയൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഒരേ ലെവലിൽ കിട്ടും, കാരണം നമ്മൾ ഐസിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ കറക്റ്റ് ലെവലിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടോ ഇതായിട്ടുണ്ട്. പിന്നെ ഞാൻ കേക്കിൻ്റെ ബാക്കി വശം നിങ്ങളെ കാണിച്ചില്ലോ, ഇതാ കണ്ടോ, കരിഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റ് ഇതിലായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണിത്. ഇനി ഇത് ഐസിങ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒരു സ്റ്റീൽ ബൗൾ കമത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു അടപ്പ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് കേക്ക് ബോർഡും ടേണിംഗ് ടേബിളൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം നമുക്ക് ഇങ്ങനെ അങ്ങ് പുരട്ടി കൊടുക്കാം. കാരണം നമ്മൾ കേക്ക് വെച്ച് കഴിയുമ്പോൾ കേക്ക് അതിൽ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ഇളകി പോകാതിരിക്കാനായിട്ട്. ആദ്യത്തെ ലെയർ കേക്ക് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് വെള്ളവും കൂടെ മിക്സ് ചെയ്ത ഷുഗർ സിറപ്പാണിത്. നമുക്കിതിലേക്ക് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഞാൻ സർപ്രൈസായിട്ട് ഉണ്ടാക്കിയ കേക്കായത്, അതുകൊണ്ട് ഇന്ന് നൈറ്റ് തന്നെ എനിക്കിത് യൂസ് ചെയ്യേണ്ടതുണ്ട്. ഞാനിത് കുറച്ച് ഷുഗർ സിറപ്പ് കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇന്നൊക്കെ വെച്ച് നാളെ യൂസ് ചെയ്യുന്ന കേക്കാണെങ്കിൽ ഇത്രയും ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കണ്ട. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ബ്രഷ് ചെയ്യുന്നുണ്ട്. പിന്നെ കേക്ക് ഇങ്ങനെ പൊട്ടിപ്പോയെന്ന് ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്ക് ലെവലാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. ബ്രഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. സ്പൂൺ വെച്ച് ഇങ്ങനെ കുറേശ്ശെ എല്ലാ സൈഡിലേക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഷുഗർ സിറപ്പ് എല്ലാം ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കയ്യിൽ മൊബൈൽ വെച്ചിട്ട് ചെയ്യാൻ കുറച്ച് പാടാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഞാനിത് നന്നായിട്ട് തേച്ചിട്ട് നിങ്ങളെ കാണിക്കാം. ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് അടുത്ത ലെയർ കേക്ക് ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. ഇനി നമുക്ക് അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് ഇതിലേക്ക് ആക്കി കൊടുക്കണം. കേക്കൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും അറിയാം. ഇത് നമുക്ക് ഇതുവരെ കേക്ക് ചെയ്യാത്തവർക്ക് വേണ്ടി, ഐസിങ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇനി അതുപോലെ നമുക്ക് ബാക്കി ഫുള്ള് ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നമ്മുടെ കഴിവ് പോലെ നമുക്കത് മാക്സിമം എങ്ങനെ അതിൻ്റെ സൈഡൊക്കെ ശരിയാക്കാവോ അതുപോലെ അങ്ങ് ആക്കുക. ഇനി നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം, ഒരു 10 മിനിറ്റ്. ഞാനിങ്ങനെ ഫ്രീസറിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തു. ഒരു ലവ് ഷേപ്പ് ആക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വിരൽ കൊണ്ട് തന്നെ ഒരു ലവ് ഷേപ്പ് അതിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റാർ നോസിൽ എടുത്തിട്ട് അതിൽ കുറേയൊക്കെ യെല്ലോ കളർ സൈഡിലൊക്കെ ആക്കി കൊടുത്തു. വിപ്ഡ് ക്രീം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലവ് ഷേപ്പിൽ കൂടെ ഒരു ഇങ്ങനെ റോസപ്പൂ ഇങ്ങനെ വരച്ചു കൊടുക്കാം. റോസപ്പൂ അല്ല, ഒരു റോസ ഷേപ്പ് പോലെ. ഈ വെള്ളയും മഞ്ഞയും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ അല്ലേ. ഞാനിത് ഓറഞ്ച് കേക്ക് ആയതുകൊണ്ടാണ് മഞ്ഞ കളർ വെച്ച്, കാരണം എൻ്റെ കയ്യിൽ ഓറഞ്ച് കളർ ഇല്ലായിരുന്നു. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ഒത്തിരി ഡെക്കറേഷൻസ് ഒന്നും ചെയ്യാറില്ല, അത്യാവശ്യമൊക്കെ കുറച്ച് ചെയ്യാറുള്ളൂ. ഇതാകുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ആദ്യമായിട്ട് അറിയാവുന്നവർക്കും ഇങ്ങനെ ചെയ്യാമല്ലോ, അറിയാൻ വയ്യാത്തവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാം. ഇതാ നോക്കി ഏകദേശം ഒരു ലവ് ഷേപ്പൊക്കെ ആയിട്ടുണ്ടല്ലേ. ഇത് മതി, ആനിവേഴ്സറിക്കൊക്കെ ഇത്രയും മതി. നമ്മൾ ഉണ്ടാക്കുന്ന കേക്കില്ല, നമ്മുടെ പാനിലൊക്കെ വെച്ചുണ്ടാക്കിയ കേക്ക്. ഇനി ഞാൻ ആ സ്റ്റാർ നോസിൽ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഞാൻ ആ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്, കാരണം ഈ പാത്രത്തിൽ വെച്ചാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ബോർഡർ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോ കയ്യിൽ പിടിച്ച് ചെയ്തുകൊണ്ടാണെന്നൊന്നും കാണാൻ പറ്റിയില്ല. അത് വെച്ച് തന്നെ ഞാൻ ഈ മുകളിലും ഇങ്ങനെ ചെറിയ
ഇങ്ങനെ ഡോട്ടുകൾ പോലെ ആക്കിയിട്ടുണ്ട്. കണ്ടോ എത്ര പെട്ടെന്ന് നമ്മുടെ കേക്ക് റെഡി ആയത്. ഒരു ദോശ ഉണ്ടാക്കുന്ന ലാഘവത്തോടു കൂടി നമ്മൾ നമ്മുടെ കേക്ക് ഉണ്ടാക്കിയെടുത്തല്ലോ. ഇനി നിങ്ങൾ ആരും കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞിരിക്കരുത്. നമ്മുടെ ബർത്ത്ഡേക്കോ അതുപോലുള്ള ആനിവേഴ്സറി എന്തെങ്കിലും വരുമ്പം നിങ്ങൾ തന്നെ ഇനി കേക്ക് ഉണ്ടാക്കണം. ഞാൻ എൻ്റെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഒരു സർപ്രൈസ് ആക്കി ഉണ്ടാക്കിയ കേക്കായത് കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് മുറിച്ചത് നിങ്ങളെ കണ്ടില്ലല്ലോ. കണ്ടോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.